പ്രോതലാമിയൻ. 1596 എലിസബത്തൻ കാലഘട്ടത്തിൽ എഡ്മണ്ട് സ്പെൻസർ എഴുതിയ കവിതയാണ് പ്രോതലാമിയൻ. ലണ്ടനിലെ തേംസ് നദീതീരമാണ് കവിതയുടെ പശ്ചാത്തലം അഥവാ സെറ്റിംഗ്. ഫസ്റ്റ് പേഴ്സൺ നരേഷൻ രീതിയിലാണ് കവിത എഴുതിയിട്ടുള്ളത്. അതായത് കവി തന്റെ സ്വന്തം കാഴ്ചപ്പാടിലൂടെയാണ് ഈ കവിത വിവരിക്കുന്നത്. ഈ കവിതയുടെ മറ്റൊരു പ്രത്യേകതയാണ് സ്പെൻസേറിയൻ നിയോലോജിസം. അതായത് ഈ കവിതയുടെ തലക്കെട്ടായ പ്രോതലാമിയൻ എന്ന വാക്ക് സ്പെൻസർ തന്നെ സ്വന്തമായി നിർമ്മിച്ചതാണ്. വിവാഹത്തെക്കുറിച്ച് വിവാഹഗീതം എന്നർത്ഥമുള്ള സ്പെൻസർ എഴുതിയ മറ്റൊരു കവിതയാണ് എപ്പിതലാമിയൻ. ആ വാക്കിനെ മാതൃകയാക്കിക്കൊണ്ടാണ് പ്രോതലാമിയൻ എന്ന വാക്ക് സ്പെൻസർ നിർമ്മിച്ചത്. എപ്പിതലാമിയൻ വിവാഹദിനത്തെ ആഘോഷിക്കുമ്പോൾ പ്രോതലാമിയൻ ആഘോഷിക്കുന്നത് വിവാഹ നിശ്ചയത്തെയാണ്. ഏൾ ഓഫ് വോർസെസ്റ്റർ അഥവാ വോർസെസ്റ്ററിലെ 4ാമത്തെ പ്രഭുവായ എഡ്വേർഡ് സോമർസെറ്റിന്റെ മക്കളായ ലേഡി എലിസബത്ത് സോമർസെറ്റ്, ലേഡി കാതറിൻ സോമർസെറ്റ് എന്നീ സഹോദരിമാരുടെ ഇരട്ട വിവാഹ നിശ്ചയത്തിന്റെ ആഘോഷമായാണ് ഈ കവിത രചിക്കപ്പെട്ടത്. കവിതയിൽ പരാമർശിക്കുന്ന എഡ്വേർഡ് സോമർസെറ്റ് അന്നത്തെ എലിസബത്തൻ കൊട്ടാരത്തിൽ വലിയ സ്വാധീനമുള്ള ഒരു പ്രമുഖ സദസ്യനായിരുന്നു. ചരിത്രപരമായി ഏൾ എന്നത് രാജാവിന് തൊട്ടു താഴെയുള്ള ഉയർന്ന പദവിയിലുള്ള പ്രഭുക്കന്മാരെയായിരുന്നു സൂചിപ്പിച്ചിരുന്നത്. ഇംഗ്ലണ്ടിലെ വോർസെസ്റ്റർഷെയറിലെ പ്രശസ്തമായ കത്തീഡ്രൽ നഗരത്തെയാണ് വോർസെസ്റ്റർ എന്നുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത്. നമുക്കിനി കവിതയിലേക്ക് പോകാം. Calm was the day, and through the trembling air, sweet-breathing Zephyrus did softly play, a gentle spirit that lightly did delay hot Titan's beams, which then did glister fair, when I whose sullen care, through discontent of my long fruitless stay, in prince's court and expectation vain of idle hopes which still do fly away, like empty shadows did afflict my brain, walked forth to ease my pain, along the shore of silver streaming Thames, whose rutty bank, the which his river hems, was painted all with variable flowers, and all the meads adorned with dainty gems, fit to deck maidens' bowers, and crown their paramours against the bridal day, which is not long. Sweet Thames, run softly till I end my song. കവിത ആരംഭിക്കുന്നത് തേംസ് നദീതീരത്തിലെ വളരെ ശാന്തമായ ഒരു ദിവസത്തെക്കുറിച്ച് വിവരിച്ചുകൊണ്ടാണ്. കൊട്ടാരത്തിലെ ജോലി സംബന്ധമായ പ്രശ്നങ്ങളും രാഷ്ട്രീയ നിരാശകളും കാരണം കവിയുടെ മനസ്സ് അസ്വസ്ഥമായിരുന്നു. മാനസിക സമാധാനത്തിനായി അദ്ദേഹം തേംസ് നദീതീരത്ത് നടക്കാനിറങ്ങി. അവിടുത്തെ തണുത്ത കാറ്റും മനോഹരമായ പൂക്കളും പക്ഷികളുടെ നാദവും അദ്ദേഹത്തിന് വലിയ ആശ്വാസം നൽകി. ഈ കവിത പാടിത്തീരുന്നതുവരെ ശാന്തമായി ഒഴുകാൻ കവി തേംസ് നദിയോട് അഭ്യർത്ഥിക്കുന്നു. തേംസ് നദിയോട് കവി അഭ്യർത്ഥിക്കുന്ന രീതിയിൽ ഉപയോഗിച്ച റിഫ്രെയിൻ അഥവാ പല്ലവിയാണ് സ്വീറ്റ് തേംസ് റൺ സോഫ്റ്റ്ലി ടിൽ ഐ എൻഡ് മൈ സോങ്. ഈ വരി കവിതയിലുടനീളം ഒരു പല്ലവിയായി ആവർത്തിക്കപ്പെടുന്നുണ്ട്. There, in a meadow, by the river's side, a flock of nymphs I chanced to espy, all lovely daughters of the flood thereby, with goodly greenish locks, all loose untied, as each had been a bride, and each one had a little wicker basket, made of fine twigs, entrailed curiously, in which they gathered flowers to fill their flasket, and with fine fingers cropped full fitiously the tender stalks on high. Of every sort which in that meadow grew, they gathered some the violet pallid blue, the little daisy that at evening closes, the virgin lily, and the primrose true, with store of vermeil roses, to deck their bridegroom's poses against the bridal day, which was not long. Sweet Thames, run softly till I end my song. നദീതീരത്തെ പുൽമേടുകളിൽ കവി ഒരു കൂട്ടം നദീദേവതകളെ അഥവാ നിംസിനെ കാണുന്നു. മണവാട്ടികളെ പോലെ തോന്നിപ്പിക്കുന്ന അഴിച്ചിട്ട മുടിയുള്ള അതിസുന്ദരിമാരായ അവർ
കന്യകാത്വത്തിന്റെ പ്രതീകങ്ങളാണ്. അവർ വരാനിരിക്കുന്ന വിവാഹത്തിനായി പുൽമേടുകളിൽ നിന്ന് പ്രൈം റോസ്, വെളുത്ത ലില്ലി, ചുവന്ന റോസാപ്പൂക്കൾ, ടുലിപ്സ്, വയലറ്റ് നിറത്തിലുള്ള പൂക്കൾ, ഡെയ്സി തുടങ്ങിയ വൈവിധ്യമാർന്ന പൂക്കൾ നുള്ളി കുട്ടകളിൽ ശേഖരിക്കുകയായിരുന്നു. With that I saw 2 swans of goodly hue come softly swimming down along the lea, 2 fairer birds I yet did never see. The snow, which though the top of Pindus strew, did never whiter shew, nor Jove himself, when he a swan would be, for the love of Leda, whiter did appear. Yet Leda was, they say, as white as he, yet not so white as these, no nothing near. So purely white they were, that even the gentle stream, the which them bare, seemed foul to them, and bade his billows spare, to wet their silken feathers, lest they might soil their fair plumes with water not so fair, and mar their beauties bright, that shone as heaven's light, against their bridal day, which was not long. Sweet Thames, run softly till I end my song. നദിയിലൂടെ നീന്തി വരുന്ന 2 അതിസുന്ദരമായ വെളുത്ത അരയന്നങ്ങളെ കവി കാണുന്നു. തന്റെ കാമുകിയായ ലെഡയെ വശീകരിക്കാൻ ജൂപ്പിറ്റർ ദേവൻ എടുത്ത അരയന്ന രൂപത്തേക്കാൾ വെളുപ്പും തിളക്കവും ആ അരയന്നങ്ങൾക്കുണ്ടായിരുന്നു. ആ പവിത്രമായ ചിറകുകളിൽ അഴുക്കു പറ്റാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്ന് തേംസ് നദി സ്വന്തം തരംഗങ്ങളിലെ വെള്ളത്തിനോട് ആവശ്യപ്പെടുന്നു. Eftsoons the nymphs, which now had flowers their fill, ran all in haste to see that silver brood, as they came floating on the crystal flood, whom when they saw, they stood amazed still, their wondering eyes to fill. Them seemed they never saw a sight so fair, or fowl so lovely, that they sure did deem them heavenly born ought to be that same pair, which through the sky draw Venus' silver team. For sure they did not seem to be begot of any earthly seed, but rather angels, or of angels' breed. Yet were they breed of summer's heat, they say, in sweetest season, when each flower and weed the earth did fresh array, so fresh they seemed as day, even as their bridal day, which was not long. Sweet Thames, run softly till I end my song. ആ വെള്ള അരയന്നങ്ങളെ കണ്ട ദേവതമാർ അത്ഭുതസ്തബ്ധരായി നിന്നുപോയി. പ്രണയദേവതയായ വീനസിന്റെ രഥം വലിക്കുന്ന ആകാശത്തിലെ മാലാഖമാരെ പോലെയാണ് അവർക്ക് ആ പക്ഷികളെ തോന്നിയത്. മനുഷ്യരിൽ നിന്ന് ഇത്രയും മനോഹരമായ ജീവികൾ ജനിക്കില്ലെന്നും അവർ ഉറപ്പിച്ചു പറയുന്നു. Then forth they all out of their baskets drew great store of flowers, the honor of the field, that to the sense did fragrant odors yield, all which upon those goodly birds they threw, and all the waves did strew, that like old pinnace water they did seem, when down along by pleasant Thames shore, scattered with flowers through Thessaly they stream, that they appear through lilies plenteous store, like a bride's chamber flow. 2 of those nymphs, meanwhile, 2 garlands bound of freshest flowers, which in that mead they found, the which presenting all in trim array, their snowy foreheads therewithal they crowned. Whilst one did sing this lay, prepared against that day, against their bridal day, which was not long. Sweet Thames, run softly till I end my song. ദേവതമാർ തങ്ങൾ ശേഖരിച്ച സുഗന്ധമുള്ള പൂക്കൾ അരയന്നങ്ങളുടെ പുറത്തേക്കും നദിയിലേക്കും എറിയുന്നു. ഇതോടെ തേംസ് നദി പൂക്കളാൽ മൂടപ്പെട്ട ഒരു മണിയറ പോലെ സുന്ദരമായി മാറി. ഗ്രീസിലെ പ്രശസ്തമായ പെനിയസ് നദി പോലെ അവ കാണപ്പെട്ടു. ദേവതമാർ ആ അരയന്നങ്ങളുടെ തലയിൽ അണിയിക്കാനായി പൂക്കൾ കൊണ്ട് കിരീടങ്ങൾ തുന്നുകയും അവർക്ക് വേണ്ടി മനോഹരമായ ഒരു മംഗളഗീതം തയ്യാറാക്കുകയും ചെയ്തു. ഇവിടെ വെളുത്ത ലില്ലിപ്പൂക്കൾ കൊണ്ട് കവി ഉദ്ദേശിക്കുന്നത് മണവാട്ടികളുടെ കന്യകാത്വത്തെയാണ്. Ye gentle birds, the world's fair ornament, and heaven's glory, whom this happy hour doth lead unto your love's blissful bower,
Joan, may you have the gentle heart's content of your love's compliment, and let fair Venus, that is queen of love, with her heart-quelling sun upon you smile, whose smile they say hath virtue to remove all love's dislike and friendship's faulty guile forever to assoil. Let endless peace your steadfast hearts accord, and blessed plenty wait upon your board, and let your bed with pleasures chaste abound, that fruitful issue may to you afford, which may your foes confound, and make your joys redound. Upon your bridal day, which is not long, sweet dames, run softly till I end my song. ഒരു ദേവത വധൂവരന്മാർക്കായി മനോഹരമായ ഒരു അനുഗ്രഹഗീതം ആലപിക്കുന്നു. ആകാശത്തിന്റെ പ്രഭയായ അരയന്നങ്ങളെ, നിങ്ങളുടെ പ്രണയം സഫലമാകട്ടെ. പ്രണയദേവതയായ വീനസും മകൻ ക്യൂപിഡും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ വഴക്കുകൾ ഉണ്ടാകാതിരിക്കട്ടെ. ഹൃദയത്തിൽ സമാധാനവും കിടപ്പറയിൽ സന്താന സൗഭാഗ്യവും ഉണ്ടാകട്ടെ. നിങ്ങളുടെ കുട്ടികൾ നിങ്ങളുടെ ശത്രുക്കൾക്ക് ഒരു ഭീഷണിയായി വളരട്ടെ. So ended she and all the rest around. To her redoubled that her undersong, which said their bridal day should not be long, and gentle echo from the neighbor ground their accents did resound. So forth those joyous birds did pass along, adown that lea that to them murmured low, as he would speak, but that he lacked a tongue, yet did by signs his glad affection show, making his stream run slow, and all the fowl which in his flood did dwell gan flock about these twain that did excel, the rest so far as Cynthia doth shend. The lesser stars, so they enraged well, did on those two attend, and their best service lend, against their wedding day, which was not long. Sweet dames, run softly till I end my song. ദേവത ആലപിച്ച് അനുഗ്രഹഗീതം തീർന്നപ്പോൾ ചുറ്റുമുള്ള പ്രകൃതിയും പുൽമേടുകളും ആ വരികൾ ഏറ്റുചൊല്ലി പ്രതിധ്വനിച്ചു. നദിയിലെ മറ്റു പക്ഷികളെല്ലാം ഈ രണ്ട് അരയന്നങ്ങൾക്ക് ചുറ്റും അണിനിരന്നു നിന്നു. നക്ഷത്രങ്ങൾക്കു നടുവിൽ ചന്ദ്രൻ ശോഭിച്ചു നിൽക്കുന്നത് പോലെയാണ് മറ്റു പക്ഷികൾക്കിടയിൽ അരയന്നങ്ങൾ കാണപ്പെട്ടത്. തേംസ് നദി അവയോടുള്ള സ്നേഹത്താൽ തന്റെ ഒഴുക്കിന്റെ വേഗത കുറച്ചു. At length they all to merry London came, to merry London, my most kindly nurse, that to me gave this life's first native source, though from another place I take my name, an house of ancient fame. There when they came, whereas those bricky towers, the which on Thames' broad age back do ride, where now the studious lawyers have their bowers, there whilom wont the Templar knights to bide, till they decayed through pride. Next whereunto there stands a stately place, where oft I gain gifts and goodly grace, of that great lord which therein wont to dwell. Those want too well now feels my friendless case, but here fits not well. Old woes, but joys to tell, against the bridal day, which is not long. Sweet Thames, run softly till I end my song. യാത്ര തുടർന്ന് അവർ കവിയുടെ ജന്മനാടായ ലണ്ടനിലെത്തിച്ചേരുന്നു. ലണ്ടനിലെത്തിയതോടെ കവി അവിടുത്തെ വലിയ കൊട്ടാരങ്ങളെയും കെട്ടിടങ്ങളെയും കുറിച്ച് ഓർക്കാൻ തുടങ്ങി. പണ്ട് നൈറ്റ്സ് ടെംപ്ലർ എന്ന പോരാളികളുടെ ആസ്ഥാനമായിരുന്നു ആ കെട്ടിടങ്ങൾ. ക്രിസ്തുവിന്റെയും സോളമന്റെയും പാവപ്പെട്ട സഹസൈനികർ എന്ന് ഔദ്യോഗികമായി അറിയപ്പെട്ടിരുന്നവരാണ് നൈറ്റ്സ് ടെംപ്ലർ. 1118 AD രൂപീകൃതമായ ഒരു ഉന്നത കത്തോലിക്ക സൈനിക ക്രമമായിരുന്നു നൈറ്റ്സ് ടെംപ്ലർ. അവരുടെ അഹങ്കാരം കാരണം അവരുടെ ആസ്ഥാനമായിരുന്ന കെട്ടിടങ്ങളെല്ലാം തകർന്നുപോയി. ആ കെട്ടിടങ്ങളുടെ സ്ഥാനത്ത് ഇപ്പോൾ നിയമവിദ്യാർത്ഥികൾ താമസിക്കുന്ന മനോഹരമായ ഇഷ്ടിക ഗോപുരങ്ങളാണ് കവി കാണുന്നത്. Yet therein now doth lodge a noble peer, great England's glory and the world's wide wonder, whose dreadful name laid through all Spain did thunder, and Hercules, 2 pillars standing near, did make to quake and fear. Fair branch of honour, flower of chivalry, that fillest England with thy triumphs fame. Joy have thou of thy noble victory, and endless happiness of thine own name, that promiseth the same.
that through my prowess and victorious arms, thy country may be freed from foreign harms, and great Elisa's glorious name may ring through all the world, filled with thy wide alarms, which some brave muse may sing to ages following, upon the bridal day, which is not long. Sweet Thames, run softly till I end my song. അടുത്തതായി എസെക്സ് പ്രഭുവിന്റെ ഗംഭീരമായ കൊട്ടാരത്തിന് മുന്നിലാണ് അവർ എത്തിയത്. സ്പെയിനിനെ യുദ്ധത്തിൽ പരാജയപ്പെടുത്തി ഇംഗ്ലണ്ടിന്റെ അഭിമാനമായി മാറിയ ധീരനായ ഒരു യോദ്ധാവായിരുന്നു എസെക്സ് പ്രഭു. അദ്ദേഹത്തിന്റെ വീര്യത്തെ കവി ഈ വരികളിൽ പ്രത്യേകം പുകഴ്ത്തുകയും എലിസബത്ത് രാജ്ഞിയുടെ നാമം ലോകമെങ്ങും ഉയരട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു. From those high towers this noble lord issuing, like radiant Hesper when his golden hair in the ocean billows he had bathed fair, descendant to the river's open viewing, with a great train ensuing, above the rest were goodly to be seen, two gentle knights of lovely face and feature, beseeming well the bower of any queen, with gifts of wit and ornaments of nature, fit for so goodly stature, that like the twins of Jove they seemed in sight, which decked the baldric of heaven's bright. They too forth pacing to the river's side, received those two fair births their love's delight, which at the appointed tide each one did make his bride, against their bridal day, which is not long. Sweet Thames, run softly till I end my song. ആ വലിയ കൊട്ടാരത്തിൽ നിന്നും എസെക്സ് പ്രഭു പുറത്തേക്ക് വന്നു. അദ്ദേഹത്തിന്റെ സുവർണ തലമുടി സന്ധ്യാനക്ഷത്രമായ ഹെസ്പെറസിനെ പോലെ തിളങ്ങിക്കാണപ്പെട്ടു. അദ്ദേഹത്തോടൊപ്പം സുന്ദരന്മാരും ധീരന്മാരുമായ 2 യുവവരന്മാരുമുണ്ടായിരുന്നു. അവരെ കണ്ടാൽ ജൂപ്പിറ്ററിന്റെ ഇരട്ട മക്കളായ കാസ്റ്ററും പോലക്സും നേരിട്ട് ഇറങ്ങി വന്നതുപോലെ തോന്നുന്നു. വരന്മാർ തങ്ങളുടെ വധുക്കളുടെ കൈകൾ പിടിക്കുകയും അങ്ങനെ ആ ശുഭമുഹൂർത്തത്തിൽ അവരുടെ വിവാഹ നിശ്ചയ ചടങ്ങുകൾ ആരംഭിക്കുകയും ചെയ്യുന്നു. ഇതാണ് എഡ്മണ്ട് സ്പെൻസർ എഴുതിയ പ്രോതലാമിയൻ എന്ന കവിത. കവിതയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സിംബൽ അഥവാ പ്രതീകമാണ് അരയന്നങ്ങൾ. നദിയിലൂടെ നീന്തി വരുന്ന 2 വെളുത്ത അത്ഭുത അരയന്നങ്ങൾ യഥാർത്ഥത്തിൽ വിവാഹിതരാകാൻ പോകുന്ന ലേഡി എലിസബത്ത്, ലേഡി കാതറിൻ എന്നീ സഹോദരിമാരുടെ പ്രതീകങ്ങളാണ്. അവ അവരുടെ പവിത്രതയെയും കന്യകാത്വത്തെയും സൂചിപ്പിക്കുന്നു. നിംസ് അഥവാ നദീദേവതകൾ പരിശുദ്ധിയുടെ പ്രതീകങ്ങളാണ്. കവിതയിൽ അവർ വധൂവരന്മാർക്കായി പൂക്കൾ ശേഖരിക്കുകയും മംഗളഗീതം ആലപിക്കുകയും ചെയ്യുന്നതായി കാണാം. ഗ്രീക്ക് പുരാണത്തിലെ ജൂപ്പിറ്റർ ദേവന്റെ ഇരട്ടക്കുട്ടികളാണ് കാസ്റ്ററും പോലക്സും. സോമർസെറ്റ് സഹോദരിമാരുടെ വരന്മാരായ ഹെൻറി ഗിൽഫോർഡിനെയും വില്യം പീറ്ററിനെയും ഉപമിക്കാനാണ് കാസ്റ്ററിനെയും പോലക്സിനെയും കവി കവിതയിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി കവിതയിലെ ചില പ്രധാന പ്രമേയങ്ങൾ അഥവാ തീംസ് ഒന്ന് പരിചയപ്പെടാം. കവിതയുടെ പ്രധാന ലക്ഷ്യം സോമർസെറ്റ് സഹോദരിമാരുടെ വിവാഹ നിശ്ചയത്തെയും അവരുടെ ഭാവി മംഗളത്തെയും വാഴ്ത്തുകയാണ്. അതോടൊപ്പം തേംസ് നദിയുടെയും ചുറ്റുമുള്ള പ്രകൃതിയുടെയും സൗന്ദര്യത്തെ കവി വരികളിലൂടെ വാനോളം പുകഴ്ത്തുന്നു. രാജകൊട്ടാരത്തിലെ രാഷ്ട്രീയങ്ങളും തനിക്ക് അവിടെ നേരിടേണ്ടി വന്ന നിരാശകളും പരാജയങ്ങളും കവിയെ മാനസികമായി തളർത്തിയിരുന്നു. ആ നിരാശയിൽ നിന്നുമുള്ള ഒരു മോചനമായാണ് കവി തേംസ് നദീതീരത്തെ ശാന്തവും സുന്ദരവുമായ പ്രകൃതിയെ കാണുന്നത്. രാജസദസ്സിലെ കപടതയ്ക്ക് വിപരീതമായി പ്രകൃതി കവിയുടെ മനസ്സിന് സമാധാനം നൽകുന്നു. കവിതയിൽ പ്രകൃതിയെയും വധൂവരന്മാരെയും അതീവ സുന്ദരമായിട്ടാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. ഭൂമിയിലെ ഏതൊരു പരിപൂർണതയും സൗന്ദര്യവും തികച്ചും താൽക്കാലികമായ നശ്വരമായ ഒന്നാണെന്ന സൂചന കവി നൽകുന്നു. എഡ്മണ്ട് സ്പെൻസറുടെ പ്രോതലാമിയൻ എന്ന കവിത ABAB BCBC DCDE EFF എന്ന റൈമിംഗ് സ്കീമിലാണ് എഴുതിയിട്ടുള്ളത്. 18 വരികൾ വീതമുള്ള 10 സ്റ്റാൻസ രൂപത്തിലാണ് കവിത എഴുതിയിട്ടുള്ളത്. അയാംബിക് പെൻറ്റാമീറ്ററും അയാംബിക് ഹെക്സാമീറ്ററും ഇഴകിച്ചേർന്ന രീതിയിലാണ് കവിത എഴുതിയിട്ടുള്ളത്. വളരെ ലളിതവും എന്നാൽ അതീവ മനോഹരവുമായ കാവ്യശൈലിയിലാണ് കവിത കാണപ്പെടുന്നത്. പ്രകൃതിയുടെ ശാന്തതയും മനുഷ്യജീവിതത്തിലെ രാഷ്ട്രീയ സംഘർഷങ്ങളെയും ഒരേ സമയം കോർത്തിണക്കിക്കൊണ്ടുള്ള രീതിയിലാണ് എഡ്മണ്ട് സ്പെൻസർ പ്രോതലാമിയൻ എന്ന കവിത രചിച്ചിട്ടുള്ളത്.
വധൂവരന്മാർക്ക് നിത്യമായ സന്തോഷവും സമൃദ്ധിയും നേർന്നുകൊണ്ടാണ് കവിത അവസാനിക്കുന്നത്. ഈ കവിതയുടെ ഇംഗ്ലീഷ് സാരാംശം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ഈ വീഡിയോ സഹായപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. താങ്ക് യു.